നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മാപ്പ് ഇവിടെ കാണാം. ഈ മാപ്പിൽ നോക്കിക്കണ്ടേ, ഡൽഹി എന്ന് പറഞ്ഞ ചെറിയൊരു സംസ്ഥാനം. അവിടെയാണ് ഉത്തർപ്രദേശിൻ്റെ വലുപ്പം നോക്കി. ഹരിയാനയുടെ ഉത്തർപ്രദേശിൻ്റെ അടുത്തുള്ള ചെറിയൊരു പൊട്ട് മാത്രമാണ് ഡൽഹി. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ ത്രിപുര എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് നോക്കി ഇരിക്കുന്ന എവിടെയാണ്? പശ്ചിമ ബംഗാളിൻ്റെ ഇപ്പുറത്ത് ബംഗ്ലാദേശുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഇരിക്കുന്നത് ത്രിപുര. അതുപോലെ മിസോറാം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് ഇതൊക്കെ ഇരിക്കുന്നത് ഇന്ത്യയുടെ ഏതാണ്ട് അറ്റത്ത്. കണ്ടോ? അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്ന ആളുകളെയൊക്കെ നമ്മൾ നമിക്കണ്ടേ, നമ്മുടെ സംസ്ഥാനത്തോട്ട് ജോലിക്ക് വേണ്ടി. ഓക്കെ, കേരളം ഇങ്ങേയറ്റത്തും. അപ്പോൾ ഗുഡ് മോർണിംഗ് എവരിബഡി. ഇടയ്ക്ക് മാപ്പൊക്കെ എടുത്ത് നോക്കണം നമ്മുടെ നാട്ടുകാരും